മലയാള ചെറുകഥ സാഹിത്യ ചരിത്രത്തിൽ പ്രഥമ ഗണനീയരുടെ കൂട്ടത്തിലാണ് കാരൂർ നീലകണ്ഠപിള്ളയുടെ സ്ഥാനം. തൻ്റെതായ കഥാരചനാ ശൈലിയിൽ ചെറിയവരും വലിയവരുമായ മനുഷ്യരുടെ സ്നേഹത്തിൻ്റെയും ആശയങ്ങളുടെയും ആകുലതകളുടെയും നന്മകളുടെയും കഥകൾ ലളിത സുന്ദരമായി അദ്ദേഹം മലയാളികൾക്ക് പകർന്നു നൽകി. സാംസ്കാരിക രംഗത്ത് പുതിയ ദിശാബോധം നൽകിയ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ പ്രധാനി എന്ന നിലയിലും ആ പ്രസ്ഥാനത്തെ തൻ്റെതായ പ്രയത്നശേഷിയിലൂടെ ലോകോത്തര സ്ഥാനത്തെത്തിച്ച പ്രഥമ സെക്രട്ടറി എന്ന നിലയിലും മലയാള ഭാഷയും മലയാള സാഹിത്യവും എന്നും കാരൂരിനോട് കടപ്പെട്ടിരിക്കുന്നു. കോട്ടയം നഗരത്തിന് 12 കിലോമീറ്റർ അകലെ മീനച്ചിലാറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഏറ്റുമാനൂരിൽ 1898 ഫെബ്രുവരിയിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരനായ പാലമ്പടത്ത് നീലകണ്ഠപിള്ളയുടെയും കാരൂർ കുഞ്ഞീലിയമ്മയുടെയും മൂത്ത മകനായി കാരൂർ നീലകണ്ഠപിള്ള ജനിച്ചു. ഏറ്റുമാനൂർ സ്കൂളിൽ 7-ാം ക്ലാസ് വരെ തുടർച്ചയായി പഠിച്ചു. പിന്നീട് പലപ്പോഴായി 9-ാം ക്ലാസും സംസ്കൃത പരീക്ഷയും അധ്യാപക പരീക്ഷയും പാസായി. അന്നത്തെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമായിരുന്നു കാരൂർ നേടിയത്. 1913 14-ാം വയസ്സിൽ ക്രിസ്ത്യൻ മിഷണറി സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. യാത്രാ ബുദ്ധിമുട്ട് കാരണം കുറച്ചു നാളുകൾക്ക് ശേഷം ആ ജോലി ഉപേക്ഷിച്ചു. 1914 15 വയസ്സ് പൂർത്തിയായപ്പോൾ സർക്കാർ സ്കൂൾ അധ്യാപകനായി നിയമനം ലഭിച്ചു. ഏറ്റുമാനൂരും പരിസര പ്രദേശങ്ങളിലും കുറേയധികം നാൾ ജോലി നോക്കി. അധ്യാപകനേക്കാൾ പ്രായമുള്ളവരും കല്യാണം കഴിച്ചവരുമൊക്കെ ആയിരുന്നു അന്നത്തെ വിദ്യാർത്ഥികൾ. കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ ദയനീയ സ്ഥിതിയും മാന്യതയുടെ മറ സംരക്ഷിക്കാൻ അവർ അനുഭവിക്കുന്ന സന്ത്രാസങ്ങളും അദ്ദേഹം അടുത്തറിഞ്ഞു. അധ്യാപകരുടെ ഈ ദുരവസ്ഥ പരിഹരിക്കുവാൻ, സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കുവാൻ കൂടെയുള്ള അസംതൃപ്തരായ അധ്യാപകരെ ചേർത്ത് സംഘടന ഉണ്ടാക്കുകയും ഒരു പണിമുടക്കിന് ആഹ്വാനം നൽകുകയും ചെയ്തു. സംഘടനയുടെ സുപ്രധാന സംഘാടകനായ കാരൂരിനെ സർക്കാർ ഡിസ്മിസ് ചെയ്തു. സർക്കാരിനെതിരെ ചിന്തിക്കുന്നവരെ പോലും നിർദാക്ഷിണ്യം മർദ്ദനമുറകൾ പോലും ഏൽപ്പിക്കുന്ന ബ്രിട്ടീഷ് ഭരണകാലം. തൻ്റെ കൂടെയുള്ള അധ്യാപകർ സർക്കാരിന് മാപ്പെഴുതി നൽകി തിരികെ ജോലിയിൽ പ്രവേശിച്ചു. അധ്യാപകർക്ക് വേണ്ടി ആദ്യമായി സംഘടിച്ചതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട അധ്യാപകനായിരുന്നു കാരൂർ. 1919 കാരൂരിന് 20 വയസ്സ് പ്രായം. ജോലിയൊന്നും ഇല്ലാതെ അലയുന്ന കാരൂരിനെ കുടുംബസുഹൃത്തായ വൈദ്യർ ശിവശങ്കരപിള്ള വിളിപ്പിച്ച് ഏറ്റുമാനൂരുള്ള തൻ്റെ വൈദ്യശാലയിൽ നിർത്തി. ഒരു വർഷം വൈദ്യവും അതിനുശേഷം വൈദ്യശാലയുടെ ചുമതലയും വിട്ടു നൽകി. 1.5 വർഷം വൈദ്യശാലയുമായി കഴിഞ്ഞതിനു ശേഷം 1921 ആലപ്പുഴയുള്ള സുഹൃത്തിൻ്റെ ക്ഷണപ്രകാരം ആലപ്പുഴ എത്തുകയും കൊപ്ര, വെളിച്ചെണ്ണ, മലഞ്ചരക്ക് എന്നിവയുടെ വിപണന നോട്ടമുള്ള ഒരു സഹകരണ സംഘത്തിൻ്റെ കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് കാരൂർ എത്തപ്പെട്ടു. 1925 കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ കാരുണ്യസ്പർശത്താൽ ഡിസ്മിസൽ ഒഴിവാക്കപ്പെട്ടു. നിയമനം ലഭിച്ചത് കരുനാഗപ്പള്ളിയിലെ പന്മനമനയിൽ ദേശത്ത് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്തോട് ചേർന്ന് കുമ്പളത്ത് ശങ്കുപിള്ള രക്ഷാധികാരിയായും തയ്യൽ കൃഷ്ണപിള്ള മാനേജരുമായി 1925 എയ്ഡഡ് പദവി നേടിയ ശ്രീ ബാലഭട്ടാകാര വിലാസം സംസ്കൃത സ്കൂളിലായിരുന്നു. 1924 ചട്ടമ്പി സ്വാമികൾ പന്മനമനയിലെ ഈ പ്രൈമറി സ്കൂളിൻ്റെ അടുത്തുള്ള പ്രാക്കുളം ശ്രീ പത്മനാഭപിള്ള സ്മാരക വായനശാലയിൽ ഇരുന്ന് സമാധിയായതോടുകൂടി പന്മനമനയിൽ പ്രീ പ്രൈമറി സ്കൂളിന് കൂടുതൽ പ്രശസ്തി കൈവന്നതോടെ എല്ലാ വിഭാഗം കുട്ടികൾക്കും പഠിക്കാനുതകുന്ന രീതിയിൽ ഒരു കെട്ടിടത്തിൽ സംസ്കൃത പഠനവും അതിനോട് ചേർന്ന് മറ്റൊരു കെട്ടിടത്തിൽ 1 മുതൽ 5 വരെ മലയാള വിഭാഗമായി തുടങ്ങുവാൻ മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ടാക്കി. സർക്കാരിന് അപേക്ഷ നൽകി എയ്ഡഡ് പദവി നൽകി സർക്കാർ ഉത്തരവായ 1925 കാരൂർ നീലകണ്ഠപിള്ളയെ സർക്കാർ ഇവിടേക്ക് മാറ്റി നിയമിച്ചു. അനുഭവ ലോകം വിദ്യാലയവും അതുമായി ബന്ധപ്പെട്ട ലോകവുമായിരുന്നതുകൊണ്ട് സ്വാഭാവികമായും ഒട്ടുമിക്ക കഥകളുടെ ഭൂമികയും വിദ്യാലയവും അധ്യാപകരുമൊക്കെയായി കാരൂരിന്. ഇന്നത്തേതുപോലെ ജോലിക്ക് അനുസരിച്ച് അധ്യാപകർക്ക്
വേദനം കിട്ടാതിരുന്ന ഒരു കാലത്തിന്റെ യഥാർത്ഥ ചിത്രീകരണങ്ങളിലേക്കാണ് കാരൂർ ശ്രദ്ധ തിരിച്ചുവെച്ചത്. വിദ്യാർത്ഥിയുടെ പൊതിച്ചോറ് മോഷ്ടിച്ച് കഴിക്കാൻ തയ്യാറാകുന്ന ഗതികേടുള്ള അധ്യാപകരെ നാം ഇവിടെ കണ്ടുമുട്ടുന്നു. സാധാരണക്കാരും ദരിദ്രരും നിസ്സഹായരുമായ അധ്യാപകരെയാണ് കാരൂരിന്റെ കഥാലോകത്ത് നാം കണ്ടുമുട്ടുന്നത്. അനുഭവ തീഷ്ണത, മിതത്വം, വേദനകൾക്കിടയിലും തെളിയുന്ന നർമ്മരസം, ഇവയൊക്കെ കാരൂർ കൃതികളുടെ സവിശേഷതകളാണ്. മണ്ണിന്റെ കഥകൾ എന്ന വിശേഷണം കാരൂർ വേരൂന്നിയ കഥകൾക്ക് അനുയോജ്യമാണ്. കൃത്രിമത്വമോ ഉപദേശങ്ങളോ ഇല്ലാതെയാണ് അദ്ദേഹം കഥ പറഞ്ഞത്. പ്രതിമാശില്പം പോലെ ദൃഢമായിരിക്കണം ചെറുകഥയെന്ന് വിശ്വസിച്ച കഥാകൃത്തായിരുന്നു കാരൂർ നീലകണ്ഠപിള്ള. ശില്പഭംഗിയുള്ള കഥകൾ എഴുതിയത് അതുകൊണ്ടാണ്. അല്പം പോലും കലർപ്പില്ലാതെ കടുനിറത്തിൽ ചാലിച്ച് കാരൂർ താൻ ഉൾപ്പെടുന്ന വർഗത്തിന്റെ അനേകം കഥകൾ ശക്തിയായി ആവിഷ്കരിച്ചു. കാരൂർ കഥകളുടെ കഥാപരിസരം സങ്കീർണമായിരുന്നില്ല, പരിമിതവും മറിച്ച് ഗ്രാമീണ അന്തരീക്ഷത്തിന്റെ ശാലീനത ഉൾക്കൊള്ളുന്നതുമായിരുന്നു. അവിടെ മനുഷ്യ ദുഃഖങ്ങളുടെ നീരൊഴുക്കുകളിൽ ശുദ്ധീകരിച്ച നൈതിക ബോധം ചെറിയ ചെറിയ നീരൊഴുക്കുകൾ നിറഞ്ഞ് സാഹിത്യ ജീവിത കാലഘട്ടത്തിന് പുതിയ മാനം നൽകി. കേരളത്തിലെ അധ്യാപക സമൂഹത്തിന് ഒരിക്കലും കാരൂരിനെ മറക്കാൻ കഴിയില്ല. അവരിൽ സംഘടനാബോധവും ആത്മാഭിമാനവും വളർത്തിയത് കാരൂരിന്റെ പേനയിൽ നിന്നും പകർന്ന കഥകളായിരുന്നു. ശുദ്ധമായ സംഭാഷണങ്ങളാണ് ആ കഥകളുടെ കാതൽ. മിക്കപ്പോഴും സംഭവങ്ങൾ കഥാപാത്രത്തിന്റെ സവിശേഷതകൾ പറഞ്ഞുകൊണ്ടുവരാൻ മാത്രമാണ് കാരൂർ ഉപയോഗിച്ചിരുന്നത്. നമ്മളോട് ചേർന്നിരുന്ന് നിരന്തരം കഥ പറയുകയായിരുന്നു കാരൂർ. ഭാഷ കൊണ്ട്, നർമ്മം കൊണ്ട്, കഥകളിലൂടെ അർത്ഥങ്ങളുടെ ബഹുസ്വരത സൃഷ്ടിക്കുകയായിരുന്നു അദ്ദേഹം. ബാലമനഃശാസ്ത്രം ശരിക്കും അപഗ്രഥിച്ച് പഠിച്ച കാരൂർ കുട്ടികളുടെ മനസ്സിലൂടെയായിരുന്നു കഥ പറഞ്ഞിരുന്നത്. മലയാളത്തിൽ ബാലസാഹിത്യത്തിന് പ്രചാരം നൽകാൻ മുൻകൈയെടുത്ത അദ്ദേഹം 11 ബാലസാഹിത്യ കൃതികളും രചിച്ചിട്ടുണ്ട്. 1960 ആനക്കാരൻ എന്ന ബാലസാഹിത്യ കൃതിക്കും 1969 മോതിരം എന്ന ചെറുകഥാ സമാഹാരത്തിനും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. വാദ്യാർ കഥകളാണ് കാരൂരിന് ഏറെ പ്രശസ്തി നേടിക്കൊടുത്ത രചനകൾ. അധ്യാപക ജീവിതത്തിലെ കൊടും ദൈന്യതകൾ ഹൃദ്യമായ ഐറണിയോടുകൂടിയും അല്പം അതിശയോക്തി കലർത്തിയും ചിത്രീകരിച്ചപ്പോൾ മലയാള ചെറുകഥാ സാഹിത്യത്തിലെ വ്യക്തിത്വമുള്ള കഥകളായി അവ മാറി. എത്ര വലിയ കാര്യവും കൊച്ചു കൊച്ചു വാക്യങ്ങളിലൂടെ ആവിഷ്കരിക്കാനുള്ള കാരൂരിന്റെ കഴിവ് അതുല്യമാണ്. പരിമിതമായ കഥാപാത്രങ്ങൾ, ചുരുങ്ങിയ സംഭവങ്ങൾ, സംക്ഷിപ്തമായ ആഖ്യാനം, ധ്വന്യാത്മകമായ ഭാഷാരീതി തുടങ്ങി ചെറുകഥ എന്ന സാഹിത്യ ശില്പത്തിനു വേണ്ട സാങ്കേതിക മേന്മകളൊക്കെ ഒത്തിണങ്ങിയതാണ് കാരൂർ കഥകൾ. മരപ്പാവകൾ, മോതിരം, ഉതുപ്പാന്റെ കിണർ തുടങ്ങിയ കഥകളിലെല്ലാം കാരൂരിന്റെ സാമൂഹിക പ്രതിബദ്ധത കണ്ടെത്താനാവും. മരപ്പാവകളിലെ നളിനിയും പൂവമ്പഴത്തിലെ അന്തർജനവുമൊക്കെ കാരൂരിന്റെ മികവുറ്റ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കാരൂർ കുട്ടികളുടെ മനസ്സറിഞ്ഞ കഥാകാരനായിരുന്നു. പിശാചിന്റെ കുപ്പായം, മാലപ്പടക്കം തുടങ്ങിയ കഥകൾ ഇതിന് ഉദാഹരണങ്ങളാണ്. കഥാകാരനായ കഥ എന്ന രചനയിൽ അദ്ദേഹം തൻ്റെ എഴുത്തിൻ്റെ രീതികളെക്കുറിച്ചും കാഴ്ചപ്പാടുകളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. 1975 സെപ്റ്റംബർ 30 അദ്ദേഹം അന്തരിച്ചു.